നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വാഴയിലയിൽ പൊള്ളിച്ചതാണ്. അതിനായിട്ട് നമ്മൾ മത്തി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവോള, ഒരു വലിയ തക്കാളിക്ക് പുളി പോരെങ്കിൽ ചേർക്കാനായിട്ട് നമ്മളൊരു വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം. പിന്നെ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്, അതൊരു 3 നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 3 മതി. പിന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി, അതൊരു 6 അല്ലി. പിന്നെ ഇഞ്ചി മീഡിയം സൈസ്, പിന്നെ നാളികേരം, അത് ഓപ്ഷനിലാണ്. പിന്നെ വേപ്പിൻ്റെ ഇല, പിന്നെയുള്ളത് 10-12 ചെറുള്ളി. ഇത്രയാണ് നമുക്ക് മത്തി പൊള്ളിക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഈ മത്തി മസാല കൂട്ടിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എടുത്തിട്ടുള്ളത് ഒരു പിഞ്ച് ഓഫ് ഗരം മസാലയാണ്, അത്ര മതി. പിന്നെ പാകത്തിന് ഉപ്പ്. ഇത് നമ്മൾ മസാല കൂട്ടാനായിട്ട് വെള്ളത്തിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. സോ എന്താ പറയുക, മത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് ഇനി നമുക്കത് മസാല കൂട്ടിയെടുക്കാം. മസാല കൂട്ടി ഇനി അതിലേക്ക് ഓരോ മീനായിട്ട് വരഞ്ഞ് വെച്ചേക്കുന്ന ഓരോ മീനും നന്നായി മസാല പരട്ടിയെടുക്കാം. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പരട്ടി ഇനി എല്ലാ മീനും നമുക്ക് ഇതുപോലെ തന്നെ പരട്ടിയെടുക്കാം. ഇപ്പോൾ എല്ലാം പരട്ടി ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. സോ ഞാൻ പാൻ വെച്ചു, അതിലേക്ക് ഈ മീനെല്ലാം ഒരുമിച്ച് ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ ഏകദേശം ചൂടായി, അതിലേക്ക് നമ്മൾ ഈ മസാല പരട്ടി വെച്ചിരിക്കുന്ന ഓരോ മീനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം എല്ലാ മീനും ഒരു സൈഡ് ഏകദേശമായി, നമുക്കതിന് മറിച്ചിടാം. ഇതൊരുപാട് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ ഏകദേശം വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് മറിച്ചിട്ടു. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ മതി, അത്ര ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കടുക് പൊട്ടുന്ന പോലെ അത്യാവശ്യത്തിന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറുള്ളിയും സബോളയും അത് രണ്ടും ഒരുമിച്ച് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് രണ്ടും ചേർത്തു. ഇനി അതിലേക്ക് നമുക്കൊരു 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഞാൻ നടുവേ കീറുകയാണ് ചെയ്തത്. നടുവേ കീറിയിട്ട് അതിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടു. അതുപോലെ തന്നെ വെളുത്തുള്ളി, അത് അരിയണമെങ്കിൽ അരിയാം, ഇല്ലെങ്കിൽ ചതയ്ക്കാം, അത് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. അത് ചേർത്തു. ഇനി നമ്മളതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന വേപ്പിൻ്റെ ഇല അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് അടുത്തത് ചേർക്കാം. ഇപ്പോൾ ഏകദേശമായി. നമ്മളിതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഏകദേശമായി. നമുക്കിതിലേക്കുള്ള ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടി. എരിവുള്ളതായതുകൊണ്ട് ഞാനൊരു 1/2 സ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ കാശ്മീരി മുളക് പൊടി, ഒരു നല്ല നിറം കിട്ടാനായിട്ട് 1 സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു തുണ്ട് നമ്മൾ നമ്മുടെ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റിയെടുക്കാം. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം മസാലയുടെ. വിചാരിച്ച പോലെ തക്കാളിക്ക് പുളി കുറവായ കാരണം നമ്മളതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പുളിവെള്ളം ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റായി. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാളികേരക്കൊത്ത് അത് ചേർക്കാം. ഇത് നാളികേരക്കൊത്ത് വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 സ്പൂൺ പഞ്ചസാര. ഈ പഞ്ചസാര അതിലത്തെ സ്പൈസസ് ഒന്ന് എടുത്ത് ഫ്ലേവർ നമുക്ക് കിട്ടും അതിലത്തെ. സോ അതിന് ചേർത്തു. നമ്മൾ വാഴയില വാട്ടിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മസാല ചേർത്ത് കൊടുക്കാം. മസാല ഇങ്ങനെ നീളനെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് മസാലകൾ ഇങ്ങനെ കയറ്റി ഇറക്കിയിടാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഞാൻ ആ മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഏകദേശം സെറ്റാക്കി. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ഒരുമിച്ച് പൊള്ളിക്കണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ സെപ്പറേറ്റ് ഇതായിട്ട് ചെയ്യാം. ഞാനിപ്പോൾ മൂന്നെണ്ണം വെച്ചുള്ള ഓരോ ഇതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 3 മീൻ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് ഇനി വീണ്ടും മസാല ഇടുകയാണ്. മീനിൻ്റെ മുകളിൽ നല്ലോണം മസാല വേണം, എന്നാൽ അതിലേക്ക് ആ മസാലയൊക്കെ ഇറങ്ങുള്ളൂ. നന്നായി പരത്തി ഇനി നമുക്ക് മടക്കാം. 2 രീതിയിൽ മടക്കാം. ഒന്ന് ഇങ്ങനെ മടക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ 2 സൈഡിൽ നിന്നും ചേർത്ത് മടക്കി വയ്ക്കാം. ഇനി നമുക്കതൊരു വാഴയുടെ നാര് കൊണ്ട് കെട്ടാം. എപ്പോഴും വാഴയുടെ നാര് കൊണ്ട് തന്നെ കെട്ടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പൊള്ളിക്കണ നേരത്ത് ചിലപ്പോൾ അതിൻ്റെ ഒരു ഇത് വരും. സോ നമ്മളത് പൊള്ളിക്കാനായിട്ടൊരു മൺചട്ടി വെച്ചു. ഇനി അതൊന്ന് ചൂടാവട്ടെ. നമ്മളതൊന്ന് ഓൺ ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിവിടെ 3 സെറ്റായിട്ട് റെഡിയാക്കി വെച്ചു പൊള്ളിക്കാനായിട്ട്. അപ്പോഴേക്കും ചട്ടി ഏകദേശം ചൂടായി. നമുക്കതിലേക്ക് പൊള്ളിക്കാനുള്ളത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം. സോ അത് പെട്ടെന്നൊന്ന് ആവാനായിട്ട് ഒരുപാട് കരിയാണ്ട് നോർമലായിട്ട് കിട്ടും. നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഏകദേശം ഒരു സൈഡായി. അപ്പോൾ നമുക്കതൊന്ന് മറിച്ചിടാം. ഇത് ഈ ഇലയുടെ ഒരു പ്രത്യേക മണം വരും. കണ്ടോ, ഒരു ലൈറ്റ് ഗോൾഡൻ കളർ പോലെ നമുക്ക് ഇലയമ്മ കാണാൻ പറ്റും. കണ്ടോ? സോ ഇനി ഇത്തിരി വെള്ളം തെളിച്ച് നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. ഇങ്ങനെ ഒരു 2 പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും ഏകദേശം സെറ്റായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. നമുക്കത് എടുക്കാം. ഇനി നമുക്കത് തുറന്ന് നോക്കാം. ആഹാ, നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡി.